എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. നമ്മുടെ പപ്പായ കുഞ്ഞ് പപ്പായ ആണ് കേട്ടോ ഇത്. നമ്മൾ വെച്ചിട്ടിത് 4 മാസം കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ധാരാളം പപ്പായ ഉണ്ടാവാനുള്ള നല്ല അടിപൊളി ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, പപ്പായയ്ക്ക് വരുന്ന കീടബാധകൾ എന്തൊക്കെയാണ്, അതിൻ്റെ എല്ലാ മഞ്ഞളിപ്പിന് കാരണം എന്താണ്, അതിനുള്ള പരിഹാര മാർഗം നമ്മളിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നല്ലൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നല്ലൊരു അടിവളം ഇട്ട് 1.5 അടി താഴ്ചയിൽ നമ്മൾ പപ്പായ നടണം. അപ്പോൾ പപ്പായ നടുന്ന രീതി നമ്മൾ കാണിക്കുന്നുണ്ട്. അതിനുശേഷം കൊടുക്കുന്ന വളപ്രയോഗമുണ്ട്, അതും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ പപ്പായ തിരഞ്ഞെടുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സൂര്യപ്രകാശം നന്നായി കിട്ടുന്നത് വേണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് മാത്രമാണ് ധാരാളമായിട്ട് പപ്പായ ഉണ്ടാവുള്ളൂ, 3 മാസം കൊണ്ട് പൂവിടുള്ളൂ. അതിനുള്ള ഒരു ഉദാഹരണം നമ്മൾ കാണിക്കാം. ഇപ്പം നമ്മൾ 3 എണ്ണം വെച്ചിരുന്നു, അതിൽ ഇതുപോലെ തന്നെ മൂത്ത പപ്പായ വേറൊരെണ്ണം കൂടി ഉണ്ട്, പിന്നെ ഒരെണ്ണത്തുമേ ഇപ്പം ഉണ്ടായിട്ടേ ഉള്ളൂ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെ പയറ് നട്ടിട്ട് അതിൻ്റെ കാനലായിരുന്നു. അപ്പം നമ്മൾ വെയിലുള്ള സ്ഥലത്ത് വെക്കണം എന്നുള്ളതിന് ഉദാഹരണം നമുക്കിപ്പം കാണാം. അപ്പം നമ്മൾ പപ്പായ നടണ സമയത്ത് ധാരാളം വെയിലുള്ള സ്ഥലം നോക്കി നടണം. അതാണ് പപ്പായ പെട്ടെന്ന് ഉണ്ടാവാനുള്ള ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ എത്ര വേഗം, ഇതിൽ വലിയ വലിയ കായകൾ ഉണ്ടായിരിക്കുന്നത് കണ്ടോ. പപ്പായ അതും ഉണ്ടായിട്ടേ ഉള്ളൂ കണ്ടോ. ഇവിടെ നമ്മൾ പയറിനെ പന്തലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയർ ഇതിൻ്റെ മേലെ വന്നപ്പോൾ ഇതിനൊരു തണലുണ്ടായി. അപ്പോൾ ഈ തണൽ വന്ന സമയത്ത് ഇത് ഇപ്പോഴാണ്, പയറൊക്കെ പോയപ്പോൾ വെയിൽ വന്നപ്പോഴാണ് ഇതിപ്പോൾ കാച്ചത്. ബാക്കിയും 2 എണ്ണം പെട്ടെന്നനെ കാച്ചു. ഇപ്പം മനസ്സിലായല്ലോ അല്ലേ എന്തുകൊണ്ടാണ് വെയിലുള്ള സ്ഥലത്ത് തന്നെ പപ്പായ നടണമെന്ന് പറഞ്ഞത്. ഇപ്പം 3 എണ്ണം ഒരുപോലെ വെച്ചതാണ്, ഒരുപോലെ വളർച്ച വന്നതാണ്, പക്ഷേ 1 എണ്ണത്തുമേ ഇപ്പം കാച്ചിട്ടേ ഉള്ളൂ. ഇപ്പം മനസ്സിലായല്ലോ അല്ലേ. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ട 2-ാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കരുത്, നല്ല നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. എന്നാലോ നമ്മൾ വേനൽക്കാലത്ത് ദിവസവും അത് നനച്ചു കൊടുക്കണം. ഇപ്പം അതേ, ഇത് മഴക്കാലമാണെന്നുണ്ടെങ്കിലും ഇവിടെ ഒട്ടും വെള്ളം കെട്ടി നിൽക്കുന്നില്ല, നല്ല നീർവാഴ്ചയുണ്ട്. ഇതേപോലെ നല്ല നീർവാഴ്ചയുള്ള സ്ഥലത്ത് വേണം നമ്മൾ നടാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ വർഷക്കാലത്ത് ഇതേപോലെ ഏരി കൂട്ടി കൊടുക്കണം. നമ്മൾ പപ്പായ തൈ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഹൈബ്രിഡ് പപ്പായ തൈ, അതായത് റെഡ് ലേഡി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പപ്പായ തൈ കിട്ടും. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് 1 മാസം കഴിഞ്ഞു. അപ്പം എനിക്ക് സുഖമില്ലാതിരിക്കുകയായിരുന്നു, പിന്നെ കുട്ടുപോയി, അമ്മ മരിച്ചു, അതുകൊണ്ട് നമുക്കിതുവരെ നടാൻ പറ്റിയില്ല. അപ്പം ഇത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് നട്ട് കാണിക്കാം കേട്ടോ. നമ്മളിതേപോലെ 1.5 അടി ആഴത്തിൽ കുഴിയെടുത്തതിന് ശേഷം അതിൽ ആദ്യം ഡോളോമേറ്റ് ഇടുക. നമ്മൾ ഡോളോമേറ്റ് ഇത്തിരി നനഞ്ഞിട്ടുണ്ട്. ഡോളോമേറ്റ് ഇട്ടതിന് ശേഷം അതിൽ നമ്മളുണ്ടല്ലോ ചകിരി കമ്പോസ്റ്റ് ഇടുക. ചകിരി കമ്പോസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ എല്ലുപൊടി, എല്ലുപൊടി ഇട്ടു. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലോട്ട് അതെ ചാണകപ്പൊടി ഇട്ടു. ചാണകപ്പൊടി ഇട്ടു. ഇനി നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ടതിന് ശേഷം നമ്മുടെ പപ്പായ നടാൻ പോവാണ്. നമ്മളിതേ മണ്ണിട്ടു. ഇനി നമ്മൾ പപ്പായ നമ്മൾ ഇതിൽ നടാൻ പോവാണ്. നമ്മൾ പപ്പായ നട്ട്, ഇനി ഇത് ഗ്രോ ബാഗിലും ചെയ്യാം കേട്ടോ. നമ്മൾ മരങ്ങൾ വെക്കുന്ന വലിയ ഗ്രോ ബാഗില്ലേ, അതിലാണെങ്കിലും ചെയ്യാൻ പറ്റും. അതിൽ നമ്മൾ പപ്പായ നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത് കണ്ടു, ഇത് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ളത്. ഇതേ, ഇത് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള പപ്പായ. ഇതേ, അത് ഒരു പ്രാവശ്യം കായുണ്ടായി കഴിഞ്ഞു, ഇതേ അടുത്തത് പൂത്ത് നിൽക്കുന്നുണ്ട്, കണ്ടല്ലോ അല്ലേ. ഇതേ പൂവ് ഇതിലാണെങ്കിലും ഉണ്ടാവും. നമ്മുടെ പപ്പായക്കുണ്ടല്ലോ കാൽസ്യം അത്യാവശ്യമാണ്. അപ്പം നമ്മൾ നടുന്ന സമയത്ത് ഡോളോമേറ്റോ അല്ലെങ്കിൽ കുമ്മായോ ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. പപ്പായക്കുണ്ടല്ലോ സാധാരണ കാൽസ്യം മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവാണ് കാണുക. അതുമൂലമാണ് 1-3 മാസം കഴിഞ്ഞാലും പൂക്കാതെ വരിക. അപ്പം നമ്മളുണ്ടല്ലോ ഇത് നടുന്ന സമയത്ത് 100-150 ഗ്രാം ഡോളോമേറ്റോ അല്ലെങ്കിൽ കുമ്മായോ നമ്മൾ കുഴിയിലിടണം.
എന്നിട്ട് നമ്മൾ ഒരു മാസത്തിന് ശേഷം മാഗ്നീഷ്യം സൾഫേറ്റ് അതായത് എപ്സം സോൾട്ട് എന്ന് പറഞ്ഞു കിട്ടും അല്ലെങ്കിൽ മാഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞു കിട്ടും. അപ്പം അതൊന്ന് നമ്മൾ ഇതിന് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു മാസത്തിന് ശേഷം നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്യാം. രണ്ടര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വീണ്ടും നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കണം. പക്ഷേ ഡോളോമേറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ചുവട്ടിലെ മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ച് തരാം കേട്ടോ, എന്തുകൊണ്ടാണ് ഡോളോമേറ്റ് ഇടുമ്പോൾ അത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് എന്നുള്ളത്. നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മണ്ണ് നീക്കുമ്പോൾ ശ്രദ്ധിച്ച് നീക്കണം. ചെറുതായിട്ട് മാത്രമേ നീക്കാൻ പാടുള്ളൂ, കാരണം ഇതിൻ്റെ വേര് എപ്പോഴും മേലേക്കായിട്ടാണ് നിൽക്കുന്നുണ്ടാവുക. ഇത് ശ്രദ്ധിക്കാതെ മണ്ണ് നീക്കുന്ന സമയത്ത് ഇതിൻ്റെ വേര് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ മണ്ണ് നമ്മൾ കുറച്ച് മാത്രം ശ്രദ്ധിച്ച് നീക്കുക, ഒരുപാട് ആഴത്തിൽ ആക്കരുത്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ വേര് പൊട്ടും. അതിന് ശേഷം നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുക. ഡോളോമേറ്റ് ഇട്ട് കൊടുത്ത് നമ്മൾ മണ്ണിട്ട് മൂടുക. അപ്പം നമ്മൾ രണ്ടര മാസമാവണ സമയത്ത് ഡോളോമേറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഒരു മാസം കഴിഞ്ഞാൽ മാഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ എപ്സം സോൾട്ട് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എപ്സം സോൾട്ട് അഥവാ മാഗ്നീഷ്യം സൾഫേറ്റിൻ്റെയും അതുപോലെ തന്നെ ഡോളോമേറ്റിൻ്റെ കുറവ് മൂലമാണ് ഇത് കായ്ക്കാതിരിക്കുക അല്ലെങ്കിൽ പൂക്കാതിരിക്കുക. അപ്പം നമ്മൾ ഒന്നര മാസത്തിലും അതുപോലെ രണ്ടര മാസത്തിലും ഇത് കൊടുക്കണം. പപ്പായയ്ക്ക് സാധാരണ ഉണ്ടാകുന്ന അസുഖങ്ങളാണ് ഒന്ന് ഇല മഞ്ഞളിപ്പ്, രണ്ടാമത് മീലിബഗിൻ്റെ ഉപദ്രവം, അതായത് ഇതിനെയൊക്കെ വെള്ളപ്പൂപ്പൽ പോലെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്, രണ്ടാമത് മൊസൈക്ക് രോഗം, അത് ഇലമഞ്ഞളിപ്പ് കൂടിയിട്ടാണ് മൊസൈക്ക് രോഗം ഉണ്ടാവുക, നാലാമതായിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഇതിന്. ഇതിൻ്റെ കായമൊക്കെ ഓരോ കുത്തുകുത്തു പോലെയുള്ള സംഭവങ്ങൾ വരില്ല, കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ കായം ഒരു സംഭവം വരും അത്. അപ്പം ഈ പ്രശ്നത്തിനുള്ള പരിഹാര മാർഗം, അപ്പം ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം കെട്ടി നിന്നാലും ഇലമഞ്ഞളിപ്പ് വരും, അപ്പം നമ്മൾ അതാണെന്ന് കരുതും. അപ്പം വെള്ളം കെട്ടി നിൽക്കാതെ ആദ്യം ശ്രദ്ധിക്കുക. ചെറുതായിട്ട് ഇലമഞ്ഞളിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നേരത്തെ നമ്മൾ കാണിച്ചില്ല അതേപോലെ ഡോളോമേറ്റ് കൊടുക്കുക, പിന്നെ എപ്സം സോൾട്ടും കൊടുക്കുക. ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലമഞ്ഞളിപ്പോ അല്ലെങ്കിൽ ഇതിനുള്ള മൊസൈക്ക് രോഗം ഉണ്ടാവില്ല. കായയുടെ മുകളിലൊക്കെ ഇങ്ങനെ കുനുകുനാന്നുള്ളൊരു സംഭവം ഉണ്ടാവും, ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം, അത് ബോറോക്സിൻ്റെ കുറവ് മൂലം ഉണ്ടാവുക. അപ്പം നമുക്ക് ബോറോൺ എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടും. അപ്പം ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്നുള്ള രീതിയിൽ എടുത്ത് കലക്കി നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം. നമ്മുടെ ഈ പപ്പായമ സാധാരണ വെള്ള പഞ്ഞി പോലെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുള്ളൊരു സാധനം, അത് മീലിബഗിൻ്റെ ഉപദ്രവമാണ്. അപ്പോൾ ആദ്യത്തിൽ കാണുമ്പോൾ തന്നെ നമ്മൾ നനച്ചുകൊടുക്കുമ്പോൾ പൈപ്പ് വെച്ച് ശക്തിയായിട്ട് നനച്ചുകൊടുത്താൽ അത് പോവും. പിന്നെ പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിഷ് വാഷ് ഉണ്ടല്ലോ, അത് ഒരു ലിറ്റർ വെള്ളത്തിൽ 2 ഡ്രോപ്പ് എന്നുള്ള കണക്കിൽ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത് മാറും. പപ്പായ, കൊപ്പക്കായ, ഓമയ്ക്ക, കപ്ലങ്ങ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഏറ്റവും ഔഷധ ഗുണമുള്ള നമ്മുടെ പപ്പായ ഒരുപാട് രീതിയിൽ നമുക്ക് കറികൾ വെക്കാം. ഈ പപ്പായയുടെ പോലെ ഒച്ചുപാട് രീതിയിൽ നമുക്ക് കറി വെക്കുന്ന വേറെ പച്ചക്കറി കാണാൻ ബുദ്ധിമുട്ടാണ് അല്ലേ. ഇപ്പം ഈ പപ്പായ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാബേജ് പോലെ തോരൻ വെക്കാൻ പറ്റും, മെഴുക്ക് വെറ്റി വെക്കാം, എലിശ്ശേരി വെക്കാം, അങ്ങനെ ഒരുപാട് കറികൾ. പിന്നെ പഴുത്ത് കഴിഞ്ഞാലോ പറയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് പഴുത്ത് കഴിഞ്ഞാലേ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം, അതുപോലെ തന്നെ തെനിയെ കഴിക്കാം, അതുമാത്രമല്ല പായസം ഉണ്ടാക്കാം, അടിപൊളിയാണ്. അപ്പോൾ ഒട്ടേറെ ഔഷധ ഗുണമുള്ള നമ്മുടെ പപ്പായ തീർച്ചയായിട്ടും നമ്മൾ ഒരെണ്ണെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ മറക്കരുത്. നമ്മൾ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 4 മാസത്തിൽ ഇത് പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.